ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒരു കാര്യം ചോദിച്ചോട്ടെ? ഹരേ കൃഷ്ണ മാതാജി. മാതാജി ആതിരയാണ്. ലെവൽ 4 കഴിഞ്ഞു, എനിക്ക് പ്രസന്റേഷനും കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ മാതാജി? പറയാട്ടോ, പറയാം. ഓക്കെ. വന്നില്ലേ ക്വസ്റ്റ്യൻ? വന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മാതാജി, എനിക്ക് PDF വന്നിട്ടില്ല. ഹരേ കൃഷ്ണ. എല്ലാവർക്കും PDF-ഉം ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം 16 ദേവാസുര ഭാവങ്ങള്, ദൈവികവും ആസുരികമായ ഭാവങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ 16-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുന്നേ നമുക്ക് 15-ാമത്തെ അധ്യായം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകാം അല്ലെ. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു അരയാൽ വൃക്ഷത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. അതിലൊരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും സംശയം വന്നെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് വന്നോ? അരയാൽ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? 2, 4, 4 ഒരു സംശയം ഉണ്ടായിരുന്നു കുറെ പേര്. ഏതൊക്കെ ക്വസ്റ്റ്യൻ വന്ന സംശയം? 4-ാമത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു. ഒരു മിനിറ്റ്. 4-ാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? 15-ാമത്തെ അധ്യായത്തില് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ വൃക്ഷത്തിന്റെ അത് അറിയില്ലേ? ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ വൃക്ഷത്തിന്റെ ഏത് ഭാഗത്തെയാണ് പരിപോഷിപ്പിക്കുന്നത്? ശാഖകളാണ്. ആ വൃക്ഷത്തിന് പോഷണം നൽകുന്നത് ഏത് ഭാഗത്തെയാണ് പോഷിപ്പിക്കുന്നത് എന്നായിരുന്നു ചോദ്യം. എന്തായിരിക്കും? ഞാൻ ക്ലാസ് എടുത്ത് കഴിഞ്ഞു, നിങ്ങളാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ 2-ാമത്തെ ഭാവം. ഹരേ കൃഷ്ണ. 4-ാമത്തെ പ്രധാന പേര്. അതെ, പോഷണം കൊടുക്കുന്നത് എവിടെ നിന്നാണ്? അതിന് പ്രധാന പേര് പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ വേരിനാണ് പോഷണം കൊടുക്കുന്നത് അല്ലെ. കാരണം ത്രിഗുണങ്ങള് പരിപോഷിപ്പിക്കുന്നത് വേരുകളാണ്. പിന്നെ ഒരു ചോദ്യത്തിലും വന്ന സംശയം ഏതാ വന്നത്? അശ്വത്ഥ വൃക്ഷത്തിന്റെ വേരുകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുകളിൽ. ഈ വൃക്ഷത്തിന്റെ വേരുകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മുകളില്. 3 ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ട്. അതിലാണ് ഏതാണ്? മുകളിലും അല്ലേ മാതാജി?
അതാണ് എനിക്ക് മനസ്സിലായത്, നിങ്ങൾക്ക് സംശയം വന്നെന്നുള്ളത്. ഈ വൃക്ഷത്തിന്റെ വേര്, ഈ വൃക്ഷം തുടങ്ങുന്നത് എങ്ങനെയാ പറഞ്ഞത്? നമ്മൾ പറഞ്ഞു വേരുകൾ മേൽപോട്ടാണ്, അതിന്റെ ശാഖകൾ കീഴ്പോട്ടാണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ വേരുകൾ മേൽപോട്ടാണ് പറയുന്നത്. ഓക്കെ. ഭൂമിക്ക് മുകളിലാണ് വേരുള്ളതെന്ന് പറഞ്ഞു നമ്മള്, ഭൂമിയുടെ മുകൾ ഭാഗത്താണ്. പക്ഷെ ഇത് ഏത് വൃക്ഷത്തെ കുറിച്ചാ പറയുന്നത്? അരയാൽ വൃക്ഷത്തെ. അപ്പൊ ഇതിന്റെ വേരുകൾ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പൊ വേര്, അതായത് തുടങ്ങുന്നത് എവിടെ നിന്നാണ്? അപ്പൊ വേരുകൾ മുകളിൽ എന്ന് പറയുമ്പോൾ തുടങ്ങുന്നത് ബ്രഹ്മലോകത്തു നിന്നാണ്. പക്ഷെ ഈ അരയാൽ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? അരയാൽ വൃക്ഷത്തിന്റെ വേരുകൾ എല്ലായിടത്തുനിന്നും മുളച്ചു വരുന്നതാണ് അരയാൽ വൃക്ഷത്തിന്റെ വേരുകള്. അത് രണ്ടാമത്തെ രണ്ടാമത്തിൽ നമ്മളെ സ്ലൈഡിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത്. അതായത് വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളും ഉണ്ട്. അതായത് ഈ ഒരു വൃക്ഷം ഉണ്ടാവാനായിട്ട് ആ വേര് ശരിക്കും നമ്മൾ പറഞ്ഞ പോലെ ബ്രഹ്മാവിന്റെ അവിടെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ വൃക്ഷത്തിന്റെ വേരുകൾ എങ്ങനെയാണ് താഴേക്ക് ഇറങ്ങി വരാണ് ചെയ്യുന്നത്. വൃക്ഷത്തിന്റെ വേരുകൾ, അരയാൽ വൃക്ഷത്തിന്റെ വേരുകൾ എങ്ങനെയാ? വൃക്ഷം ഉണ്ടാവാൻ വേണ്ടിട്ട് ഒരു വേരുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലായിടത്തുനിന്നും മുളച്ച് വേരുകൾ ഇങ്ങനെ താഴ്ത്തിക്ക് കിടക്കില്ലേ? അതെല്ലാം നമ്മളത് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭൗതിക ബന്ധങ്ങളാണെന്ന് പറയാൻ കാരണം എല്ലാ സൈഡിൽ നിന്നും വേര് മുളച്ചത് ഇങ്ങനെ ഉറച്ചുകൊണ്ടിരിക്കും എല്ലാവരും. മനസ്സിലായോ അത്? അത് രണ്ടാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ ശ്ലോകത്തില് അതെ, ഈ വൃക്ഷത്തിന്റെ അടിവേ എവിടെ പറയണത്? പടർന്നു കിടക്കുന്നു. വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടും താഴോട്ടും മേൽപോട്ടും പടർന്നു കിടക്കുന്നു. ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഇതിലെ വിഷയം വൃക്ഷത്തിന്റെ താഴേക്ക് ഇറങ്ങുന്ന വേരുകൾ, ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്, ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അത് കൂടാതെ അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിൽ പറയുന്നുണ്ട്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ, പോഷിപ്പിക്കുന്നത് വിഷയങ്ങൾ ചെവി എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് ആസ്തിക്യവും നിരീശ്വരവർക്കും പ്രവണതകളും ഉണർന്നത്. വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിലും മറ്റു വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലുമാണ്. അപ്പൊ വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിലും മറ്റുള്ള വേരുകൾ എവിടെയാണ്? മാനുഷിക ഗ്രഹവ്യൂഹങ്ങൾ എന്ന് പറയുമ്പോൾ എവിടേക്കാണ് പോണത്? അത് ബ്രഹ്മലോകം മുകളിലും മനുഷ്യലോകം താഴത്തല്ലേ വരുന്നത്, ഭൂലോകം. വിരക്തിയാകുന്ന ആയുധങ്ങൾ അതെ. അപ്പൊ ആ വേരിന്റെ കൺസെപ്റ്റ് പറയാണ്, അതിൽ പറയുന്നത് വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തില്. വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഏറ്റവും മുകളിലാണ് വൃക്ഷത്തിന്റെ അടിവേര് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കി പറയുന്നത് മറ്റു വേരുകള് മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലാണ്. മറ്റു വേരുകള് മാനുഷിക ഗ്രഹവ്യൂഹങ്ങൾ എന്ന് പറയുമ്പോ ബ്രഹ്മലോകത്തിന്റെ താഴ്ത്തിക്കല്ല അത് വരുന്നത്. ബ്രഹ്മലോകം എന്ന് വെച്ചാൽ സത്യലോകം, അത് കഴിഞ്ഞിട്ട് ജനലോകം, മഹർലോകം, അങ്ങനെ വന്ന് ഏഴാമത്തെ ലോകമല്ലേ ഭൂലോകം വരുന്നത്. അപ്പൊ ആ വേര് താഴ്ത്തി വന്നാലല്ലേ ഭൂലോകത്തിലേക്ക് വരുള്ളൂ. മനസ്സിലായി? ഇപ്പൊ ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. സ്ലൈഡിൽ ചില ക്വസ്റ്റ്യൻസ് സ്ലൈഡിൽ നിന്ന് ഇടുന്നത് കൊണ്ടാണത് അങ്ങനെ. ഹരേ കൃഷ്ണ. ഇന്നലെ പറഞ്ഞു, കുറച്ച് സംശയം പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് പറഞ്ഞുതരാം. അപ്പൊ നമ്മള് ലാസ്റ്റ് ഭാഗത്തിലേക്ക് എത്തിയില്ല. അപ്പൊ കുറച്ചൊന്ന് ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി ഇതായി കിട്ടുന്നതാണ് കേട്ടോ. അത് കാരണം തന്നെ എന്റെ സമയം കുറച്ച് പോകും, ഞാനിപ്പോ ഇങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന കാരണം കൊണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ നിങ്ങൾ. അപ്പൊ അത് നമ്മള് ഫസ്റ്റ് ഉത്തരം ആലോചിച്ചാൽ മതി. ഡയറക്റ്റ് ആൻസർ ആയിരിക്കില്ല എന്തായാലും, കുറച്ചൊന്ന് തിരിച്ചിടണ്ട നമ്മള്. മറ്റേത് പിന്നെ കറക്റ്റ് ആയിട്ട് പറയണ്ടല്ലോ അതില്, കാരണം ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ പറയണ്ടല്ലോ വേരുകൾ താഴോട്ടാണെന്ന്, അല്ല വേരുകൾ മുകളിലോട്ടാണെന്ന്. അപ്പൊ നമ്മൾ വിചാരിക്കാം അതാണ് അതിന്റെ ആൻസർ എന്ന്. അതുകൊണ്ടാണ് അത് സംഭവിച്ചത്. കാരണം ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറയുന്നത് അങ്ങനല്ലേ, വേരുകൾ മുകളിലോട്ടെന്നല്ലേ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലെ പുരുഷോത്തമ യോഗത്തിൽ എന്ത് പഠിച്ചു? പുരുഷോത്തമ യോഗം ഭഗവാനെ കുറിച്ച് പറഞ്ഞു അല്ലെ? ഭഗവാൻ പുരുഷോത്തമനാണെന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. അതുകൊണ്ട് വേദങ്ങള് ഭഗവാൻ എന്ത് വിളിക്കുന്ന പറഞ്ഞത്? പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? പിന്നെ നമ്മൾ എന്താ പറഞ്ഞത് അതില്? പുരുഷോത്തമ യോഗത്തില് വേറെ
ഭഗവാൻ ഓർമ്മശക്തിയാണ്, ജ്ഞാനശക്തിയാണ്, പിന്നെ സ്മരണശക്തി എല്ലാം ആര് തന്നെയാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു. ചന്ദ്രന്റെ പ്രകാശം, ചന്ദ്രന നിലാവ് ആരിലൂടെയാണ് കിട്ടുന്നത്? ഭഗവാനാണ് പ്രദാനം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ചന്ദ്രന്റെ പ്രകാശമാണ് നിലാവാണ് സസ്യങ്ങൾക്ക് എന്ത് നൽകുന്നതെന്ന് പറഞ്ഞു? സസ്യങ്ങൾക്ക് ജീവരസം പകരുന്നത് അല്ലെ. പിന്നെ നമ്മുടെ ഉള്ളിൽ ആരായിട്ടിരിക്കുന്നുണ്ട്? ദഹനാഗ്നിയായിട്ട്, വൈശ്വാനർ എന്ന് പറഞ്ഞൊരു അഗ്നിയായിട്ടും ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി, നമുക്ക് കഴിക്കാനായിട്ടുള്ള ധാന്യങ്ങൾ നൽകുന്നതും ആര് തന്നെയാണ്? പ്രകൃതിയിലെ ഭഗവാൻ തന്നെയാണ്. അത് പാകം ചെയ്യാനായിട്ടുള്ള അഗ്നിരൂപത്തിലും ആരുണ്ട്? ഭഗവാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് വല്ല റോളുണ്ടോ? എല്ലാം ആര് തന്നെയാണ് ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. ഒക്കെ പറഞ്ഞു. അങ്ങനെ നമ്മള് 15ാമത്തെ അധ്യായം നമ്മുടെ കഴിഞ്ഞു. അപ്പൊ 15ാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞു, ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യും? ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പറഞ്ഞു? ഭഗവാനെ കുറിച്ച് അറിയുന്ന ആള്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ. അജ്ഞാനം നേടുന്ന വ്യക്തിയാണ് ബുദ്ധിമാൻ, അല്ലാതെ നമ്മൾ ഭൗതികമായിട്ടുള്ള അജ്ഞാനമല്ല എന്നും കൂടി നമുക്ക് മനസ്സിലായി അല്ലെ. ഇത് കഴിഞ്ഞ് ഇനി 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങൾ, ദൈവികമായിട്ടുള്ള ആസുരികമായിട്ടുള്ള ഭാവങ്ങളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. 16ാമത്തെ അധ്യായത്തില് പറയുന്നത് ദേവാസുര ഭാവങ്ങൾ, ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള ഭാവങ്ങൾ. അപ്പൊ നമ്മളെ ദൈവിക സ്വഭാവം ഉണ്ടാവും, ആസുരിക സ്വഭാവം ഉണ്ടാവും. രണ്ട് തരത്തിലുള്ള സ്വഭാവം. അപ്പം സാധാരണ മനുഷ്യരെന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ടാവും. ഒന്ന് ദൈവിക സ്വഭാവത്തിലുള്ളവരുണ്ടാവും, ഒന്ന് ആസുരിക സ്വഭാവത്തിലുണ്ടാവും. അപ്പൊ അതേപോലെ തന്നെ ആയിരിക്കും നമ്മുടെ മനുഷ്യരുടെ സ്വഭാവം. അങ്ങനെ തന്നെ ദൈവികവും ആസുരികമായിട്ടുള്ള ഭാവങ്ങൾ. അതാണ് ദേവാസുര ഭാവങ്ങൾ. നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത് ദൈവികമായിട്ടുള്ളവരുടെയും ആസുരികമായിട്ടുള്ളവരുടെ ഒക്കെ ഗുണങ്ങൾ. ദൈവിക ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആസുരികതയിലുള്ളവരുടെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. ചെറിയൊരു അധ്യായമാണ്. അതേപോലെ തന്നെ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധം ത്യാഗ ശാന്തിരപൈശുനം ഭയാ ദയാ ഭൂതേഷു ലോലുപ്തം മാർദവം ക്ഷീരചാപലം തേജക്ഷമാ ധൃതി ശൗച അദ്രോഹാനാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവരുടെ ഗുണങ്ങളാണ്. ഇവിടെ ദൈവിക ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നത്. ദൈവിക ഗുണങ്ങള് ഏതൊക്കെയാണ്? അതായത് ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതമായിട്ടുള്ള, അതായത് രണ്ട് തരത്തിലുള്ള, ഒരു ആസുരിക സ്വഭാവത്തിലുള്ളവരും ദൈവിക സ്വഭാവത്തിലുള്ളവരും. അപ്പൊ ഇതിലൂടെ പറയുന്നത് ദൈവിക സ്വഭാവത്തിലുള്ളവരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇതിൽ പറയുന്നത്. എന്തൊക്കെയാ പറയണത്? നിർഭയത, ഭയമില്ലാത്ത, നിർഭയത എന്ന് പറഞ്ഞാല് നമുക്ക് എന്തില്ല, ഭയമില്ലാത്തൊരവസ്ഥ. അതാണ് നിർഭയത എന്ന് പറയുന്നത്. നിർഭയത്വം, നിർഭയത, നിർഭയത. പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ഒരു പറയുന്നുണ്ടല്ലോ ഇവിടെ, നിർഭയത, പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ എന്ന് വെച്ചാല് നമുക്ക് എന്ത് പറയാ, നമുക്ക് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടൊക്കെ ആഗ്രഹം ഉണ്ടാവും, അതില്ലാത്തത്. മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം,
അസൂയ രാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ആഗ്രഹമില്ലാത്തത്, ഇതെല്ലാം എന്താണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള ദൈവികതയിലുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഒന്ന് അപ്പൊ നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളെ ശുദ്ധി, പരിശുദ്ധി, പിന്നെ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം അറിയാനുള്ള നിഷ്ഠ, നമ്മുടെ ആധ്യാത്മിക കാര്യങ്ങളിലുള്ള നിഷ്ഠയുണ്ടാവുക, നമുക്കൊരു സ്ഥിരത ഉണ്ടാകുക. പിന്നെ ദാനം, ആത്മനിയന്ത്രണം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ്? ദൈവികതയിലുള്ള ഗുണങ്ങളുള്ളവരാണ്, ദൈവിക ഗുണങ്ങളുള്ളവരാണ്. 26 ഗുണങ്ങൾ, ഈ 26 ഗുണങ്ങളുള്ളവരെന്താണ്? ഈ ദൈവിക ഗുണങ്ങളുള്ളവരാണ് പറയാം. ഇതില് നമുക്ക് ഏതൊക്കെയുണ്ടോ നമുക്ക് അറിയാൻ പറ്റും. നമുക്കപ്പൊ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ 50% ഉണ്ടോ എന്ന് നോക്കാം. നമുക്ക് 26 ഗുണങ്ങള് ആധ്യാത്മികമായിട്ട് നമുക്ക് പുരോഗതി ഉണ്ടാക്കുന്ന ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇല്ലാത്തതിനെ വളർത്തിയെടുക്കാൻ സാധിക്കണം. ഇതിൽ വേണ്ടാത്തത് ഉണ്ടാവും നമുക്ക് കുറെ, നമ്മളിൽ ഇതല്ലാത്ത കുറെ ഉണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യണം? കളയാനായിട്ട് ശ്രമിക്കണം. അപ്പൊ നമുക്ക് കുറെ നമ്മുടെ സാമൂഹ്യപരമായിട്ടും അതല്ലെങ്കിൽ നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള നമ്മുടെ സാഹചര്യങ്ങൾ വ്യത്യാസമായിരിക്കും. അതിനനുസരിച്ച് നമുക്ക് അനുയോജ്യമായത് നമ്മൾ വളർത്തിയെടുത്തു കൊണ്ടുവരണം. നമുക്ക് വേണ്ടാത്തത് നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കുക. അങ്ങനെയാണ് നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കുന്നത്? 26 ഗുണങ്ങളിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥസമ്പാദമാസുരീം. അഹങ്കാരം, ഗർവം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ഇനി അസുരന്മാരിൽ എന്തൊക്കെ ഉണ്ടാവുക? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഈ അസുര സ്വഭാവത്തിലുള്ളവരില് അവരെങ്ങനെയായിരിക്കും? അവർക്ക് ഗർവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? അഹങ്കാരം തന്നെ പറയാം. ഗർവം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഗർവ്, അഹങ്കാരം, പിന്നെന്താണ്? അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? അസുര സ്വഭാവത്തിലുള്ളവരാണ്. അസുര സ്വഭാവികൾ എപ്പോഴും എങ്ങനെയായിരിക്കും? അഹംഭാവികളായിരിക്കും. അസുര സ്വഭാവികള് ഇപ്പൊ നമ്മള് ദൈവിക ഗുണങ്ങളുള്ളവരെന്ന് എങ്ങനെയായിരിക്കും? കുറച്ചുകൂടി ശാന്തരായിരിക്കാം അവര്. പക്ഷെ ആസുര സ്വഭാവത്തിലുള്ളവരെങ്ങനെയായിരിക്കും? അഹംഭാവികളായിരിക്കും. അവർക്കിപ്പോ എന്താ നമുക്ക് പറയാം, ഇപ്പൊ അവര് കുറച്ചൊരു സമ്പത്തുണ്ട് അല്ലെങ്കിൽ കുറച്ചൊരു വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ തന്നെ അവരെന്താണ്? അവര് എന്തോ വലിയൊരു ആളാണെന്നുള്ള ചിന്താഗതി ഉള്ളവരായിരിക്കും. അതായത് തങ്ങള് മറ്റുള്ളവരെക്കാളും വലിയവരാണ്, തങ്ങളെ ബഹുമാനിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും ആര്? ഈ അസുര സ്വഭാവത്തിലുള്ളവർ. അതായത് കുറച്ച് മറ്റുള്ളവരെക്കാളും എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും പ്രത്യേകത കിട്ടിയാൽ തന്നെ അവർക്ക് അപ്പോഴേക്കും എന്ത് വരാം? അഹങ്കാരമുള്ളവരായിരിക്കും ആര്? ഇവര്. പിന്നെ നിസാര കാരണങ്ങൾക്ക് പോലും അവർക്ക് എന്തുണ്ടാവും? കോപം ഉണ്ടാകാനായിട്ട്. പിന്നെ പരുഷമായിട്ടുള്ള വാക്കുകൾ സംസാരിക്കുക. ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? അസുര സ്വഭാവത്തിലുള്ളവരിൽ. പിന്നെ അജ്ഞാനികളായിരിക്കും. അവർക്ക് എന്തുണ്ടാവില്ല? ഈ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അവര് അജ്ഞാനികളായിരിക്കും. ഇവരൊക്കെ ഏത് ഗുണത്തിൽ വരുന്നതാണ്? അസുര സ്വഭാവത്തിൽ പറയുന്നത്. അസുര സ്വഭാവത്തിലുള്ളവരിൽ കാണുന്നതാണ് ഗർവ്, അഹങ്കാരം, അഭിമാനം, അതുപോലെ തന്നെ ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇതൊക്കെ ആസുരിക സ്വഭാവത്തിലുള്ളവരാണ്. ദൈവീ സംബന്ധി മോക്ഷായ നിബന്ധായ സുരീമത ആശുജ സമ്പദം ദൈവി അഭിജാതസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധനത്തിന് കാരണമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ അഭൗതികമായിട്ടുള്ള അഭൗതിക ഗുണങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഭൗതികമല്ലാത്ത ഗുണങ്ങള്, ഭൗതികതയ്ക്ക് അപ്പുറത്തുള്ള ഗുണങ്ങൾ അല്ലെ. അഭൗതിക ഗുണങ്ങൾ എന്ന് വെച്ചാല് ഭൗതികതയ്ക്ക് അപ്പുറത്തുള്ള ഗുണങ്ങൾ, അത് മുക്തിക്ക് കാരണമാകുന്നതാണ്, മുക്തി സാധകങ്ങളാണ്. അസുര ഗുണങ്ങളാണെങ്കിലോ ബന്ധനത്തിന് കാരണമാകുന്നതാണ്. കാരണം ആസുരിക സ്വഭാവത്തിലുള്ളത് ഈ ഭൗതിക ലോകത്ത് നമ്മൾ കാണിക്കുന്ന സ്വഭാവങ്ങൾ, അത് നമുക്ക് എന്തിന് കാരണമാകും? ബന്ധനത്തിന് കാരണമാകും. അഭൗതിക ഗുണങ്ങൾ നമുക്ക് മുക്തിക്ക് കാരണമാകുന്നതാണ്. അപ്പൊ പാണ്ഡുനന്ദന അർജുനനോട് പറയാണ്, നീ എങ്ങനെ പിറന്നവനാണ്? ദൈവിക ഗുണങ്ങളോട് പിറന്നവനാണ്. അപ്പൊ അർജുനനോട് പറയാണ്, നീ എങ്ങനെ പിറന്നതാണ്? നീ ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നീ ദൈവിക ഗുണങ്ങളോട് പിറന്നവനാണ്, അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് അർജുനനോട്. അപ്പൊ അർജുനൻ ദൈവിക സ്വഭാവത്തിലാണ് അർജുനൻ പിറന്നിരിക്കുന്നത്. അപ്പൊ അർജുനന് പ്രയാസപ്പെടേണ്ട. ഇനി അർജുനനോട് ഒരു കാര്യം എന്താണ്? അർജുനൻ ആരാണ്? ക്ഷത്രിയനും കൂടിയാണ് അല്ലെ. അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. നീ
യുദ്ധം ചെയ്യാതിരുന്നാൽ നിനക്ക് ഏതിലേക്ക് പോകും? നീ ആസുരിക സ്വഭാവത്തിലേക്ക് പോകും. നീ പിറന്നത് ദൈവിക ഗുണങ്ങൾ കൊണ്ടാണ്. പക്ഷെ നീ നിന്റെ കർത്തവ്യം ചെയ്തില്ലെങ്കിൽ നിനക്ക് ഏതിലേക്ക് പോകും? നീ ആസുരിക സ്വഭാവത്തിലേക്ക് മാറും. ദൗപൂത സർഗലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണത്തെ പറ്റി വിസ്തരിച്ചു പറഞ്ഞല്ലോ. ഇനി ആസുരങ്ങളാവെ കുറിച്ച് വിവരിക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത് രണ്ട് തരത്തിലാണ് ഈ ലോകത്തിലെ സൃഷ്ടിയുള്ളത്. ഒന്ന് ആസുരികമായിട്ടും ഒന്ന് ദൈവികമായിട്ടും. രണ്ട് തരത്തില് ആസുരികമായിട്ടും ദൈവികമായിട്ടും. അതില് ഞാൻ ഇപ്പൊ ദൈവിക ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി ആസുരങ്ങളായതിനെ കുറിച്ച് പറഞ്ഞു തരാമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ രണ്ട് തരത്തില് സൃഷ്ടി വരുന്നത്, ഒന്ന് ആസുരികം ഒന്ന് ദൈവികം. അപ്പൊ ആസുരിക സൃഷ്ടി ഇത് രണ്ടും എന്താണ്? പ്രജാപതിയുടെ മക്കളാണ്. തിഥിയുടെയും അതിഥിയുടെയും മക്കളാണ് ആര്? ഈ അസുരന്മാരും ദേവന്മാരും എന്ന് പറയുന്നത്. തിഥിയുടെ മക്കള് അസുരന്മാരും അതിഥിയുടെ മക്കളാണ് ആര്? ദേവന്മാരും. അപ്പൊ ഈ പറഞ്ഞ തിഥിയുടെ മക്കൾ അസുരന്മാര്, അതിഥിയുടെ മക്കള് ദേവന്മാര്. ഇതില് ഒരു കൂട്ടർ എന്താണ്? ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു. ഒരു കൂട്ടര് ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം ജീവിക്കുന്നു. അപ്പൊ ശാസ്ത്രത്തിന് നിഷിദ്ധമായിട്ട് ശാസ്ത്രവിധി അനുസരിക്കാതെ ജീവിക്കുന്നവര് ആസുരിക സ്വഭാവത്തിലുള്ളവരും, ശാസ്ത്രങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാരാണ്? ദൈവിക ഗുണത്തിലുള്ളവരും. തന്നിഷ്ടത്തിന് നിയമങ്ങളൊന്നും പാലിക്കാതെ ജീവിക്കുന്നവരാണ് ആര്? അസുര സ്വഭാവത്തിലുള്ളവര്. പക്ഷെ ശാസ്ത്രങ്ങൾ അനുസരിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്നവരാണ് ആര്? ദൈവിക ഗുണത്തിലുള്ള. പ്രവൃത്തിയും ച നിവർത്തിയും ച ജനാനാപി ദുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ഈ അസുര സ്വഭാവത്തിലുള്ളവരെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത് അല്ലെ. നമ്മളിപ്പോ തന്നെ പറഞ്ഞു അവർക്ക് എന്തറിയില്ല? ശാസ്ത്രങ്ങളെ കുറിച്ച് അജ്ഞാനികളാണ് അവര്. ശാസ്ത്രത്തെ കുറിച്ചൊന്നും ആർക്കറിയില്ല? ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടാത്തത് എന്നൊന്നും ആർക്കറിയില്ല? അസുര അവർക്കറിയില്ല. കാരണം ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അവർക്കൊരു അറിവില്ല. വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധതയും അവർക്കുണ്ടാവില്ല. അവർക്ക് നല്ല പെരുമാറ്റങ്ങളോ സത്യസന്ധതയോ വിശുദ്ധിയോ ഒന്നും അവരിൽ കാണില്ല. എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നുള്ളതും അസുര സ്വഭാവികൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. അവരെന്താ വിചാരിക്കുന്നത്? ഈ പ്രപഞ്ചം അസത്യമാണ്, അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ലെന്നും അവര് ചിന്തിക്കുന്നു. അപ്പൊ അവരുടെ ധാരണയില് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്, അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഉണ്ടെന്നൊന്നും ആര് വിശ്വസിക്കുന്നില്ല? ഈ അസുര സ്വഭാവികൾ വിശ്വസിക്കുന്നില്ല. ഈ പ്രപഞ്ചം ഇവിടെ ഉൽപ്പത്തിക്ക് കാരണം എന്താണ്? ലൈംഗികമായ അഭിലാഷം മാത്രമാണ്. എന്ത് ഉൽപ്പത്തിക്ക് കാരണം? കാമമല്ലാതെ വേറൊന്നും കാരണമായിട്ടില്ലെന്നാണ് ഇവര് ചിന്തിക്കുന്നത്. അപ്പൊ ഇവിടെ കാമമാണ് എല്ലാത്തിനും. നമ്മുടെ ലൈംഗികമായ അഭിലാഷം, നമ്മുടെ ആഗ്രഹങ്ങൾ, ഇന്ദ്രിയാഗ്രഹങ്ങളാണ് എല്ലാത്തിനും കാരണം എന്നാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? ഈ ആസുര സ്വഭാവികൾ വിചാരിക്കുന്നത്. ഈ പ്രപഞ്ചം തന്നെ എങ്ങനെയാണ്? അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്. അല്ലാതെ ഒരു ഈശ്വരൻ ഉണ്ടെന്നോ ഒന്നും ആര് ചിന്തിക്കുന്നില്ല? ഈ പറഞ്ഞ ആസുരിക സ്വഭാവത്തിലുള്ളവര് കരുതുന്നില്ല. ഏതാം ദൃഷ്ടിമവഷ്ടപ്യ നഷ്ടാത്മനോൽപ ബുദ്ധയഃ പ്രഭാവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇവരുടെ നിഗമന പ്രകാരം എന്താണ്? ഈ ലോകം എന്ന് പറയുന്നത് സുഖിക്കാനുള്ളതാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ലോകം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന് നിയന്താവായിട്ട് ഒരു ഈശ്വരനില്ല. അപ്പൊ അങ്ങനെയാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവികള് ചിന്തിക്കുന്നത്. അപ്പൊ അവര് അതുകൊണ്ട് അടിസ്ഥാനത്തില്, ഈ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തില് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികളാണ് അവര് ലോകനാശകരങ്ങളായിട്ടുള്ള കൊടുംക്രിയകളിലും ഏർപ്പെട്ടു കൊണ്ടുപോയിരിക്കും. കാരണം ലോകത്തെ നശിപ്പിക്കാവുന്ന രീതിയിലുള്ള അണുനാശകരമായിട്ടുള്ള കുറെ പ്രവർത്തികളിൽ ആര് ഏർപ്പെട്ടുകൊണ്ട് പോകും? ഇത്തരത്തിലുള്ള ദുഷ്പ്രവർത്തികൾ ചെയ്യുന്ന ആസുരിക സ്വഭാവത്തിലുള്ളവര് ഏർപ്പെടുന്നു. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത്
ഗൃഹീത്വ സദ്ഗ്രാഹാൻ പ്രവർത്തന്തെ ശുചീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരാഭിമാനം എന്നിവയിൽ മുഴുകിയും വ്യാമോഹിതരായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഇവിടെ പറയുന്നത് അടക്കാനാവാത്ത കാമം കൊണ്ട്, പിന്നെ ദമ്പം, ദുരഭിമാനം, ഇതൊക്കെ കൊണ്ട് ഇവരെന്താണ് വ്യാമോഹിതരായിട്ടുള്ള അസുര സ്വഭാവികള് ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു പോരുന്നവരാണ് ആര്? അസുര സ്വഭാവികൾ. അവരുടെ മനോഭാവത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവരിൽ എപ്പോഴും എന്താണ്? അസംതൃപ്തരായിട്ടുള്ളവരാണ്. കാരണം അവരുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും തൃപ്തിപ്പെടുത്താനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് സാധിക്കുന്നില്ല. കാരണം അത് അവരെങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരിക്കലും എന്ത് വരില്ല? ഒരു സംതൃപ്തി ഉണ്ടാകണമെന്നില്ല. പിന്നെ അജ്ഞാനികളാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. ഇവരെങ്ങനെയുള്ളവരാണ്? അജ്ഞാനികളാണ്. അവർക്ക് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ഓരോ പ്രവർത്തികളെ നേരിടേണ്ടതൊന്നും ആർക്കറിയില്ല. ഓരോന്നിനെയും നേരിടേണ്ടതൊന്നും ഇവർക്കറിയില്ല. ക്ഷണികമായ കാര്യങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ട് വൃത്തിഹീനമായ പ്രവർത്തികളാണ് ആര് ചെയ്തു പോകുന്നത്? സ്വഭാവത്തിലുള്ളവർ ചെയ്തു പോകുന്നത്. കാരണം അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കും പ്രയോജനം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും പ്രയോജനം ഉണ്ടാവില്ല. അത്തരത്തിലുള്ള പ്രവർത്തികളാണ് ആര് ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള അസുരികത്തിലുള്ളവര് ചെയ്തു പോകുന്നത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇവിടെ പ്രജാപതി, ദക്ഷ പ്രജാപതിയാണ് കാണിക്കുന്നത്. ദക്ഷ പ്രജാപതി ആരാണ്? ദക്ഷൻ അറിയാവോ? സതീദേവിയുടെ അച്ഛനാണ്. സതീദേവി എന്ന് വെച്ചാല് മഹാദേവന്റെ ഭാര്യ അല്ലെ, സതി. അപ്പോ ഈ ദക്ഷ പ്രജാപതി ഇതേപോലത്തെ ഒരു വ്യക്തിയായിരുന്നു. ദക്ഷ പ്രജാപതി ബ്രഹ്മാവിന്റെ മകനാണല്ലേ. അപ്പൊ ഭയങ്കര അഹങ്കാരമായിരുന്നു ദക്ഷ പ്രജാപതിക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രജാപതിയാണല്ലോ. അപ്പൊ ദക്ഷ പ്രജാപതി അങ്ങനെ ഒരു യാഗം നടത്താണ്. യാഗം നടത്തുന്നതിന് മുന്നേ ദക്ഷ പ്രജാപതിയുടെ മകള് സതീദേവി വിവാഹം കഴിക്കുന്നത് ആരെയാണ്? മഹാദേവനെയാണ്. പക്ഷെ ദക്ഷൻ ഒരിക്കലും ഇഷ്ടമുണ്ടായിരുന്നില്ല ആരെ വിവാഹം കഴിപ്പിക്കാനായിട്ട്? സതിയെ മഹാദേവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ. പക്ഷേ സതീദേവിയുടെ ആഗ്രഹപ്രകാരം അവരെ വിവാഹം നടത്തി കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം മഹാദേവനെ അപമാനിക്കാനായിട്ട് അവിടെ ഒരു യാഗം നടത്താണ് ദക്ഷ പ്രജാപതി യാഗം നടത്തുമ്പോ ആ യാഗത്തില് ആരെ ക്ഷണിക്കില്ല? മകളെയും ഭർത്താവിനെയും വിളിക്കില്ല. പക്ഷെ അത് അറിഞ്ഞപ്പോ, ഈ യാഗത്തെ കുറിച്ച് അറിയുമ്പോ അവിടെ ആര് പോകാണ്? സതീദേവി തന്റെ അച്ഛന്റെ അടുത്തേക്ക് പോകാനായിട്ട് പോകാണ്. ഇവിടെ മഹാദേവന്റെ അടുത്ത് പറയും, പോകുന്നോണ്ട് കുഴപ്പമില്ല, നമ്മളെ വീടല്ലേ, പോകാലോ എന്നുള്ള രീതിയിൽ സതീദേവി പോകും. മഹാദേവൻ പക്ഷെ പോകണ്ടെന്ന് പറയും. പക്ഷെ സതീദേവി അത് അനുസരിക്കില്ല. അങ്ങനെ പോയി അവിടെ ചെല്ലുമ്പോ യജ്ഞശിഷ്ടം സമർപ്പിക്കണം. അപ്പൊ അവിടെ എല്ലാവർക്കും ഉണ്ട്, മഹാദേവന് മാത്രം എന്തില്ല? അതിന് ഇല്ല. അപ്പൊ മഹാദേവനെ അവിടെ അപമാനിച്ചതായിട്ട് ആർക്ക് മനസ്സിലാക്കാണ്? അവിടെ ഈ സതീദേവിക്ക് മനസ്സിലാക്കാണ്. അപ്പൊ സതീദേവിക്ക് ഭയങ്കര ദേഷ്യം വരും. അങ്ങനെ സ്വയം അഗ്നി കുണ്ടം ഒരുക്കിയിട്ട് അതില് ആത്മഹൂതി ചെയ്യാണ് ആര്? സതീദേവി. ഇതറിഞ്ഞ് മഹാദേവൻ അവിടെ എത്താണ്. മഹാദേവൻ പിന്നെന്താണ്? മഹാദേവന്റെ കോപത്തിൽ നിന്ന് വീരഭദ്രൻ വരാണ്. അങ്ങനെ ആ ഫുള്ള് അവിടെ മുഴുവൻ നശിപ്പിച്ചൊക്കെ ചെയ്ത് മഹാദേവന്റെ ആ കോപത്തെ ശമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ബ്രഹ്മദേവനും മഹാവിഷ്ണുവും ശമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സതീദേവിയെ നമ്മളെ പീഠങ്ങൾ സ്ഥാപിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട വരുന്നത്. അപ്പൊ അതിനുശേഷം അപ്പൊ മഹാദേവൻ ആരാണ്? ദക്ഷ പ്രജാപതിക്ക് തന്റെ തെറ്റ് മനസ്സിലാക്കി തിരുത്തി. അങ്ങനെ വീരഭദ്രൻ ഇതിൽ വന്നിട്ട് പ്രജാപതിയുടെ തല അറുത്ത് കളയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ അതിനുശേഷം തെറ്റ് മനസ്സിലാക്കി മഹാദേവനോട് മാപ്പ് പറയുമ്പോൾ പിന്നെ വേറൊരു ആടിന്റെ തല വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഇതാണ്, ദക്ഷ പ്രജാപതി എന്ന് പറയുന്നത് അത്രയും അഹങ്കാരം വന്നിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് ചെയ്ത പ്രവൃത്തി കൊണ്ട് നാശമാണ് സംഭവിച്ചത്. ഈ ഒരു യജ്ഞം നടത്തി, പക്ഷെ ആ യജ്ഞം കൊണ്ട് തനിക്കൊരു പ്രയോജനം ഉണ്ടായിരുന്നില്ല. തന്റെ മകൾക്ക് ദോഷം സംഭവിച്ചു. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പൊ അതായത് ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ മനോഭാവമാണ് പറയുന്നത്. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അവർക്കും ഒരു പ്രയോജനമില്ല, മറ്റുള്ളവർക്കും ഒരു പ്രയോജനമില്ല, മറ്റുള്ള ഉപദ്രവമല്ലാതെ ഒരാൾക്കും അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാകുന്നില്ല. അത്തരത്തിലുള്ള പ്രവർത്തികളാണ് ആര് ചെയ്യുന്നത്? അഹങ്കാരം കൊണ്ടാണ് അവര് അത്തരത്തിലുള്ള പ്രവർത്തികളാണ് ഇവര് ചെയ്തു പോകുന്നത്, ആസുര സ്വഭാവത്തിലുള്ളവര്. അടുത്തതിൽ എന്താ പറഞ്ഞത്? ചിന്താ പരിമേയാം ച പ്രളയാന്താമുപാശ്രിതഃ കാമോപഭോഗ പരമ ഏതാവാതിഥി നിശ്ചിതഃ ആശാപാശശതേർബദ്ധ കാമ ക്രോധാപരായണഃ
ഈഹന്തെ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അപ്പൊ അവർ വിചാരിക്കുന്നത് എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിയാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സന്തോഷമാണ് യഥാർത്ഥത്തിൽ മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നാണ് ഇവർ കരുതുന്നത്, ആസുരിക സ്വഭാവത്തിലുള്ളവർ കരുതുന്നത്. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അപ്പൊ അവർക്ക് എപ്പോഴും എങ്ങനെയായിരിക്കും? വ്യാകുലതയായിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്. വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അവര് അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇത്തരത്തിലുള്ളവര് വിചാരിക്കുന്നത് ഇന്ദ്രിയ സന്ദർപ്പണമാണ് പ്രധാന ആവശ്യം. അതിനു വേണ്ടിയിട്ട് അവര് ജീവിതാവസാനം വരെ വളരെയധികം വ്യാകുലതയോട് കൂടിയായിരിക്കും ഇവര് കഴിയേണ്ടതായിട്ട് വരുന്നത്. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സുഖങ്ങള് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിക്കാൻ വേണ്ടിയിട്ട്. ഇന്ദ്രിയ സംതൃപ്തിയാണ് ഇവരുടെ ലക്ഷ്യം. അതായത് അവർ വിചാരിക്കുന്നത് എന്താണ്? ഇന്ദ്രിയ സന്ദർപ്പണമാണ് നമ്മുടെ പ്രധാന ആവശ്യം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം എന്നാണ് ആര് കരുതുന്നത്? ഇക്കൂട്ടര്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് കരുതുന്നത്. അവരെന്താ വിചാരിക്കുന്നത്? ഇതമത്യമയ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമപ്സീത മപിമേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രുർഹനീഷേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഠോ ബീജനവാനസ്മി കോന്യോ സ്ത്രീ സദൃശ്യോ മയാ യക്ഷ്യ ദാസ്യാമി മോദിക്ഷ്യ ഇത്യജ്ഞാനാ വിമോഹിതഃ. അസുര സ്വഭാവികൾ വിചാരിക്കുന്നത് എങ്ങനെയാണ്? ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, ഞാൻ എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, ഞാൻ കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനുമായിട്ട് ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കുന്നു, ദാനം ചെയ്യുന്നു, സന്തോഷിക്കുന്നു എന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ അവർ മോഹിതരാകുന്നു. അപ്പൊ ആസുര സ്വഭാവികൾ വിചാരിക്കുന്നത് എന്റെ പദ്ധതികൾ അനുസരിച്ച് എന്താണ്? എനിക്കിപ്പോ കുറെ ധനം എന്റെ കയ്യിലുണ്ട്. ഈ ധനമൊക്കെ എങ്ങനെ ഉണ്ടാക്കിയത്? എന്റെ മാത്രം പ്രയത്നത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ്. ഭഗവാന് യാതൊരു റോളും ഇല്ല, കാരണം ഈശ്വരൻ ഇല്ല. പിന്നെ ഇനിയും ധനം ഞാൻ ആർജിക്കും, കാരണം എനിക്ക് ഇപ്പോഴും ധനം കുറേയുണ്ട്, എനിക്ക് കുറെ ധനം ഇനിയും ഉണ്ടാക്കാനായിട്ട് സാധിക്കും, അതിങ്ങനെ കൂടിക്കൂടി വരും. പിന്നെ അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, കാരണം എല്ലാതും എങ്ങനെയാണ് നടത്തുന്നത്? എന്റെ തീരുമാനം അനുസരിച്ചാണ് ഞാൻ ഒക്കെ ചെയ്യുന്നത്. അതില് ആർക്കും പങ്കില്ല, ഭഗവാൻ യാതൊരു പങ്കുമില്ല, ഭഗവാൻ ഇല്ല. എല്ലാതും എനിക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഞാനാണ് എല്ലാറ്റിന്റെയും ഉടമ, ഞാൻ ബലവാനാണ്, എല്ലാം തികഞ്ഞതാണ്, സന്തുഷ്ടനാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്ക് കുറെ ബന്ധുക്കളുണ്ട്, എന്നെക്കാളും ശക്തിമാനായിട്ടും സന്തോഷവാനായിട്ടും ആരുമില്ല, ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇങ്ങനെ അജ്ഞാനം കൊണ്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? മോഹിതരായിക്കൊണ്ട്. അപ്പൊ എല്ലാതും എന്റെ ഫലം കഴിവ് കൊണ്ടുണ്ടായതാണ്, എന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഒക്കെ നടക്കുന്നതും സംഭവിക്കുന്നതും, എനിക്ക് കുറെ ധനം ഉണ്ടാക്കാൻ സാധിക്കുന്നതും ഇനിയും എനിക്കത് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? എന്റെ പ്രയത്നമാണ് എന്നാണ് ആര് പറയുന്നത്? ഈ അസുര സ്വഭാവികള് ചിന്തിക്കുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴും. അങ്ങനെ ഇവര് ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ ആസക്തരായിക്കൊണ്ട് ഇവരെവിടെ ചെന്ന് വീഴും? നരകങ്ങളിൽ ചെന്ന് വീഴേണ്ടി വരും. കാരണം ഇവര് ധനമാർജിക്കാനും ഇവരുടെ തന്നിഷ്ടത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ഇവർ ചെയ്യുന്നത് മുഴുവൻ എങ്ങനത്തെ പ്രവർത്തികളായിരിക്കും? ഇവര് ചെയ്യുന്നത് മുഴുവനും അത്തരത്തിലുള്ള പ്രവർത്തികൾ, ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളായിരിക്കും ഇവര് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർ എവിടേക്കാ പോകേണ്ടി വരുന്നത്? കാരണം ആസുരിക പ്രവർത്തികളാണ് ചെയ്യുന്നത്. അപ്പൊ അവര് നരകത്തിലേക്കാണ് ചെന്ന് വീഴുന്നത്. കാരണം ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള യാതൊരു അറിവും ആർക്കില്ല, ഇത്തരത്തിലുള്ളവർക്കില്ല. അവര് ചെയ്യുന്നത് തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ് അവര്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെവിടേക്കാ ചെന്ന് വീഴുന്നത്? നരകത്തിലേക്കാണ് ചെന്ന് വീഴേണ്ടതായിട്ട് വരുന്നത്. ആത്മസംഭാവിത സ്തബ്ധ ധനമാനാമദാനിത
യജന്തേ നാമ യജ്ഞൈസ്തേ ദമ്പാനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിനും യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അപ്പൊ ഇവരെന്താണ്, ഇവരുടേതായ രീതിയിലാണ് എല്ലാം തീരുമാനിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. കാരണം ശാസ്ത്രങ്ങൾ അറിയില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ. ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും ഇവർക്ക് യാതൊരു അറിവുമില്ല, അവരതിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നില്ല, അവർ ഭഗവാനിലും വിശ്വസിക്കുന്നില്ല. അവർ അവരുടേതായ രീതിയിൽ ഒരു ചട്ടക്കൂട് ഉണ്ടാക്കി അവർ പ്രവർത്തികൾ ചെയ്തു പോകുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അവര് അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. അവർ അവരുടേതായ രീതിയിൽ തന്നെ എന്ത് ചെയ്യും? സ്വയം ഒരു ഈശ്വരനെ സൃഷ്ടിച്ച് ആ ഈശ്വരന് പൂജ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാരാണ്? ആസുര സ്വഭാവത്തിലുള്ളവര്. അപ്പൊ ഇത്തരത്തിലുള്ളവര് എന്താ പറയണത് ഇവിടെ? ഇത്തരത്തിലുള്ളവര് ഒരു ആചാര്യന്റെ നില കൈക്കൊള്ളാനും ഒട്ടും മടിക്കില്ല എന്ന് പറഞ്ഞ. കാരണം ഇവരുടെ ധാരണ എന്താണ്? ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഇവരാണ് എല്ലാം തികഞ്ഞിരിക്കുന്നവരാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഒരു ആചാര്യന്റെ നില കൈക്കൊണ്ട് മറ്റുള്ളവരെയും എവിടേക്ക് തെറ്റിക്കും? വഴിതെറ്റിക്കും. മറ്റുള്ളവരെയും വഴിതെറ്റിക്കുന്ന പ്രവർത്തികൾ ചെയ്യുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ള ഈ ആസുര സ്വഭാവത്തിലുള്ളവര്. കാരണം ഇവർക്ക് അഹങ്കാരമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ദുരഭിമാനം. അവര് എല്ലാവരും മറ്റുള്ളവരെ എന്താണ് ചിന്തിക്കുന്നത്? ഇവരാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്, ഇവര് ചെയ്യുന്നതും പറയുന്നതാണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അവരുടേതായ രീതിയിലാണ് എല്ലാതും പറയുന്നത്. അപ്പൊ ശാസ്ത്രങ്ങൾ അനുസരിച്ച് ഒന്നും എല്ലാവരും ജീവിക്കുന്നത്. അവരുടേതായ രീതിയിൽ ഓരോ നിയമങ്ങൾ ഉണ്ടാക്കി അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്താണ്? അവരുടെ ഇഷ്ടത്തിനായിരിക്കും എല്ലാം പ്രവർത്തിച്ചു പോകുന്നത്. അങ്ങനെ അവർ ആചാര്യന്മാരായിട്ട് അവരെ വിശ്വസിക്കുന്നവരെ മുഴുവൻ അവരോടേക്ക് കൊണ്ടുപോകും, തെറ്റായ വഴിയിലൂടെ കൊണ്ടുപോകുന്നവരായിരിക്കും ഇവര്. പിന്നെ ഈശ്വര നിഷേധികളാണ്. പിന്നെന്താണ്? ഇവർ സ്വയം ഈശ്വരനെ സൃഷ്ടിച്ച് ഇവര് തന്നെ ഇപ്പൊ ഒരു ഈശ്വരനെ ഇവര് വിചാരിച്ചു ആ ഈശ്വരനെ ഇവര് ആരാധിക്കാനായിട്ട് പൂജിക്കും. അപ്പൊ സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും? അവരെ ഈശ്വരനാണെന്ന് കരുതിയിട്ട് അവരെ ആരാധിക്കാൻ തുടങ്ങും. അതായത് ദേവന്മാരെയോ തങ്ങൾ സ്വയം സൃഷ്ടിച്ച ഒരു ഈശ്വരനെയോ പൂജിക്കും എന്നാ പറയണത് ഇവര്. അപ്പൊ ഇവര് സ്വയം സൃഷ്ടിച്ച ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? ഇവരിലുള്ള ഒരാൾ തന്നെ ഈശ്വരനാണെന്ന് വിചാരിച്ച് അതായത് അവര് ചിന്തിക്കാവുന്ന രീതിയിലുള്ള ഗുണങ്ങളൊക്കെ ഉള്ള വ്യക്തി ആരാണ്? ഈശ്വരനാണ്. അപ്പൊ അങ്ങനെ ജനങ്ങളും എന്ത് ചെയ്യും? അത്തരത്തിലുള്ള ആളുകളൊക്കെ അവരും ഈശ്വരനാണെന്ന് വിചാരിച്ച് അവര് മൂഢന്മാരായിട്ടുള്ള ജനങ്ങൾ അല്ലെ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവരെ ആരാധിക്കുകയും വാഴ്ത്തുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതായത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക, വഴിതെറ്റിക്കുക എന്നുള്ള സ്വഭാവങ്ങൾ മുഴുവൻ ആരിലുണ്ടാവും? ഈ പറഞ്ഞ ആസുരികത്തിലുള്ള ഒരു വ്യക്തികളില് ഉണ്ടാകാം. അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം സംശ്രിതഃ മാമാത് പരദേഹേഷു പ്രദിശ്യന്തോപി സൂയകഃ. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇവരെപ്പോഴും എന്താണ്? ഭഗവാനെ പഴിക്കുന്നവരായിരിക്കും ഇവര്. നമ്മളിപ്പോ പറഞ്ഞത് തന്നെ അസുരന്മാര് മിഥ്യാഹങ്കാരം, സ്റ്റക്കായതോന്നും മാതാജി കേൾക്കുന്നില്ല. ധർമ്മികളാണ്, അധർമ്മത്തിൽ പ്രവർത്തിക്കുന്നവരാണ് ഇവര്. പക്ഷെ അവരെ ധാരണ എന്താണ്? അവരാണ് ധർമ്മികൾ, അവരാണ് ശരിയായ വിധത്തിൽ ചെയ്യുന്നത്. കാരണം അവരുടെ കാഴ്ചപ്പാടിലൂടെയാണ് അവർ കാണുന്നത്, അവർ ലോകത്തെ കാണുന്നത്. അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ ഇന്ത്യ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ധർമ്മശാസ്ത്രങ്ങൾ നിഷേധിക്കുന്നവരാണ് അവര്. ഏത് പ്രവൃത്തിയും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുന്നവരാണ്. അവരാണ് ശക്തന്മാരെന്ന് ചിന്തിക്കുന്നു. അത്തരത്തിലുള്ള പ്രവർത്തിക്കുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ള ആസുര സ്വഭാവികള്. അങ്ങനെയുള്ളവരെന്താ ഇവിടെ പറയുന്നത്? ഭഗവാൻ താനേഹം ദിശതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാം നാസുരീഷേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളായി മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള
അസുര സ്വഭാവത്തിലുള്ള മനുഷ്യ അധമന്മാരാണ് ഇവരൊക്കെ. മനുഷ്യന്മാരിൽ തന്നെ അധമന്മാരായിട്ടാണ് ഇവരൊക്കെ പറയുന്നത്. ഇവര് വീണ്ടും വീണ്ടും എവിടെ തന്നെയാണ് ജനിക്കേണ്ടി വരുന്നത്? ആസുര യോനികളിൽ തന്നെയാണ് വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരുന്നത്. അപ്പോ ഭഗവാനാണ് തീരുമാനിക്കുന്നത് അല്ലെ, നമ്മൾ ഏത് ശരീരമാണ് പിന്നത്തിൽ എടുക്കുന്നെന്നുള്ളത് നമ്മുടെ പ്രവൃത്തി അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും. നമ്മൾ ചെയ്താലും നമ്മൾ തന്നിഷ്ടം പോലെ പ്രവർത്തിച്ചാലും ഫൈനൽ ഡിസിഷൻ ആരെയാണ്? എപ്പോഴും ഭഗവാന്റെ തന്നെയാണ്. നമ്മളെ അടുത്തൊരു ജന്മം എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ പൂർവ്വജന്മത്തിലെ നമ്മളെ കർമ്മം അനുസരിച്ചായിരിക്കും. അത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചായിരിക്കും അതൊക്കെ നടക്കുന്നതും കൂടി നമുക്ക് മനസ്സിലാക്കാം. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ ആസുര സ്വഭാവികള് വീണ്ടും വീണ്ടും എവിടെ തന്നെ ജന്മം എടുക്കുന്നത്? ഈ ആസുര യോനികളിൽ തന്നെ എന്നാണ് വീണ്ടും ജന്മം എടുക്കുന്നത് എന്ന് പറയാം. ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത് വനാന്തരങ്ങളിൽ വേട്ടയാടി ജീവിക്കുന്ന പല വർഗങ്ങള്, അത്തരത്തിലുള്ളവരെയാണ് ഈ ആസുര പ്രകൃതക്കാരായിട്ട് ഇവിടെ പറയുന്നത്. നമ്മളെ ഭഗവത്ഗീതയിൽ പറയുന്നത് മനുഷ്യരാണ് ജന്മം കൊണ്ട്, പക്ഷെ വനാന്തരങ്ങളിൽ വനത്തിന്റെ ഉള്ളിൽ വനാന്തരങ്ങളിലൊക്കെ വേട്ടയാടി ജീവിക്കുന്ന പല വർഗങ്ങളുണ്ട്, മനുഷ്യരുടെ പല വർഗങ്ങൾ. ഇത്തരത്തിലുള്ളവരെയാണ് ഈ ആസുര പ്രകൃതക്കാരായിട്ട് നരാധമന്മാരായിട്ടും എന്നൊക്കെ പറയുന്നത്. ഇവരൊക്കെ രാക്ഷസീയമായ ഗർഭത്തിൽ പെട്ട് ഈർഷ്യാലുക്കളായിട്ട് നരാധമന്മാരായിട്ട് ജനിക്കുന്നവരാണ്. ആസുരീം യോനി മാപന്ന മൂഢ ജന്മനി ജന്മനി മാമപ്പാപ്രൈവ കൗന്ദേയ തഥോ യാന്ത്യാധമാം ഗതി. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ ശരിക്കും എന്താണ്? കാരുണ്യവാനാണ് എല്ലാവരോടും. പക്ഷെ ഇവിടെ പറയുന്നത് ഈ ആസുരിക ജീവഗണങ്ങള് അനേകം തവണ ജന്മം എടുത്താലും ഇവർക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവാന്റെ അടുത്തെത്താനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. ഇവര് വീണ്ടും വീണ്ടും നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇവര് ഈ പറഞ്ഞ ആസുരികമായിട്ടുള്ള ഗർഭങ്ങളിൽ പിറന്ന് ഭഗവാന്റെ കരുണ കിട്ടാതെ വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോകാണ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രല്ല, വീണ്ടും അവരെന്തൊക്കെ പറഞ്ഞ അവസാനം പൂച്ചയായിട്ടും നായിയായിട്ടും ഒക്കെ പന്നിയായിട്ടൊക്കെ ഉള്ള ശരീരം കൈക്കൊള്ളേണ്ടതായിട്ട് അവർക്ക് വരാണ്. അപ്പൊ ഇവര് താഴ്ന്നു പോകുന്നു എന്നാണ് ഇതില് പറയുന്നത്. ഒരിക്കലും അവർക്ക് എന്ത് സാധിക്കുന്നില്ല? ഭഗവാന്റെ അടുത്തെത്താനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ത്രിവിധം നരകസ്യേതം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തമസാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങളാണ് കാമം, ക്രോധം, ലോഭം. അതാണ് നരകത്തിന് 3 കവാടങ്ങളാണുള്ളതെന്ന്. കാമം, ക്രോധം, ലോഭം. കാമം എന്ന് പറഞ്ഞാല് കാമം എന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങള്. നമുക്ക് ഉണ്ടാകുന്ന ക്രോധം. ലോഭം എന്ന് പറഞ്ഞാല് ധനസമ്പാദനത്തിനുള്ള നമ്മുടെ ആസക്തി. ലോഭം എന്ന് വെച്ചാൽ നമ്മുടെ ഭൗതികമായ വസ്തുക്കളോടുള്ള ആസക്തി, ലോഭം. ഈ 3 നമ്മൾ ഉപേക്ഷിക്കണം. കാരണം ഇത് നമ്മളെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ്. എന്ത്? നമ്മുടെ കാമോ, ക്രോധോ, ലോഭോ. ഇത് 3 നമ്മുടെ എന്തിലേക്ക് വഴിതെളിക്കുന്നു? അധപതനത്തിന് വഴിതെളിക്കുന്ന 3 കാര്യങ്ങളാണിത്. കാമ, ക്രോധ, ലോഭം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ എല്ലാത്തിനും കാരണമാകുന്നത്. അപ്പൊ ഇത് 3 നമ്മൾ ഉപേക്ഷിക്കണം. നമ്മുടെ ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കുന്നതാണ് ഈ 3 കാര്യങ്ങള്. ഏതേർ വിമുക്ത കൗന്ദേയ തമാദൗരസ്ത്രീർപിർനരഃ ആചാര്യത്യാത്മനാശ്രയോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങളെല്ലാം ചെയ്ത് ക്രമേണ പരമപദത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് വേണം? ഈ കാമക്രോധ ലോഭത്തിൽ നിന്ന് നമ്മൾ രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങളെല്ലാം ചെയ്ത് പരമപദത്തിലെത്താനായിട്ട് സാധിക്കുന്നതെന്നും ഭഗവാനോട് പറയുന്നത്. മനുഷ്യൻ കാമം, ക്രോധ, ലോഭം എന്നീ 3 ശത്രുക്കളെ കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായിരിക്കും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാനായിട്ട് കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താനായിട്ട്
കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കാമം, ക്രോധം, ലോഭം ഇതിനെ നമ്മള് ഒഴിവാക്കാനായിട്ട്, മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇതിനെ ശത്രുക്കളാണിത്. ഇതിനെ നമ്മൾ കരുതലോടെ ഇരിക്കണം എന്ന് പറയുന്നത്. ഇതൊക്കെ കാമം, ക്രോധം, ലോഭം ശത്രുക്കളാണ്. ഈ ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. എത്രത്തോളം നമ്മൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം നമുക്ക് എന്ത് കിട്ടും? ജീവിതത്തിലെ പരിശുദ്ധി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഈ 3 കാര്യങ്ങൾ, കാമം, ക്രോധം, ലോഭം, ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്ന എത്രത്തോളാണോ അത്രത്തോളം നമ്മുടെ ജീവിതം പരിശുദ്ധമാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ നിയമനിബന്ധനകൾ, നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകൾ അനുസരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? നമുക്ക് ആധ്യാത്മിക ഉന്നതി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമ്മളെ ഈ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് ഈ പ്രമാണങ്ങൾ അനുസരിച്ച് പോകുകയാണെങ്കിൽ നമുക്ക് ക്രമേണ ആധ്യാത്മിക ഉന്നതി ഉണ്ടാകും. കൃഷ്ണാവബോധം വരെ എത്താനായിട്ട് ഭാഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ജീവിതത്തിലെ വിജയം സുനിശ്ചിതമാണെന്ന് കൂടിയിട്ടൂടെ പറയാണ്. യശാസ്ത്രാവിധി മുത്സുച്യ വർത്തതേ കാമകാരത നസാസിധീമവാപ്നോതി നാസുഖം ന പരാംഗതി. ശാസ്ത്രവിഹിതങ്ങളായി വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാൻ സാധിക്കില്ല. അപ്പൊ ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാതെ, അതിനെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കാം. അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല? പരിപൂർണത ഉണ്ടാവില്ല, പരമലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, സുഖവും നേടാനും സാധിക്കില്ല. നമ്മളപ്പോ എന്ത് വേണം? ഈ ശാസ്ത്രങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കണക്കിലെടുക്കണം. തന്നിഷ്ടം പോലെ നമ്മൾ പ്രവർത്തിക്കാതെ ശാസ്ത്രവിധി അനുസരിച്ചായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ജീവിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് പരിപൂർണതയിലേക്ക് എത്താനും പരമലക്ഷ്യപ്രാപ്തി ഉണ്ടാകാനും സാധിക്കുന്നത്. അപ്പോഴാണ് ഇപ്പൊ നമ്മള് ഇവിടെ ഞാൻ പറഞ്ഞ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? 4 കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് മെയിൻ ആയിട്ട്. എന്തൊക്കെയാണ് ഇവിടെ? ഗാംബ്ലിംഗ്, ഇലിസിറ്റ്, സെക്സ്, മീറ്റിംഗ്, ഇൻടോക്സിക്കേഷൻ. അതായത് ഒന്നാമത്തെ പറയുന്നത് ഏതാണ്? മത്സ്യം, മാംസം, മുട്ട ഇത് ഉപയോഗിക്കാതിരിക്കുക എന്നാണ് ഫസ്റ്റ് നമ്മൾ ഒന്ന് പറയുന്ന ഒരു കാര്യം. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ ചൂതാട്ടം ഒഴിവാക്കുക. അവിഹിതമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങൾ ഒഴിവാക്കുക. ഈ 4ഉം നമ്മൾ എന്താണ്? ശാസ്ത്ര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ 4 കാര്യങ്ങള് ധർമ്മത്തിന്റെ 4 തൂണുകളാണ്. നമ്മുടെ ധർമ്മത്തിന്റെ 4 തൂണുകളാണിത്. അതായത് ദയ, തപസ്യ, സത്യസന്ധത, ശുചിത്വം. ദയ, സത്യസന്ധത, തപശ്ചര്യം, ശുചിത്വം. ഈ ധർമ്മത്തിന്റെ ഈ 4 തൂണുകളാണിത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു തൂണ് ചെരിഞ്ഞാലും എന്താണ്? ധർമ്മത്തിന് കോട്ട സംഭവിക്കും. ഇത് ശരിക്കും നമ്മൾ ഈ 4 കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മളത് പാലിച്ചു പോകേണ്ടതാണ്. നമുക്ക് ഓരോന്നിനും നമുക്ക് ഓരോ എന്താ പറയാ ദോഷങ്ങൾ ഉണ്ടാവും. നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് സൈഡ് എഫക്ട് ഉണ്ടാവുന്നതല്ല. അപ്പൊ അതിന് വേറൊരു തരത്തിൽ നമുക്കൊരു പ്രോബ്ലം സംഭവിക്കും. അതുകൊണ്ടാണ് ഈ 4 കാര്യങ്ങള് ശാസ്ത്രത്തില് വിരുദ്ധമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ എന്ത് ചെയ്തിരിക്കുക? നമ്മള് പാലിച്ചു പോകാൻ സാധിക്കുന്നവർ അത് പാലിച്ചു പോകുക. അപ്പൊ ഈ ധർമ്മത്തിന്റെ 4 തൂണുകളെയാണ് ഇത് ബാധിക്കുന്നത്. നമ്മളെ ദയ ഇല്ലാതാകുന്നു, നമ്മുടെ ശുചിത്വം ഇല്ലാതാകുന്നു, നമ്മുടെ സത്യസന്ധത ഇല്ലാതാകുന്നു, നമ്മുടെ തപശ്ചര്യ. ഈ 4 കാര്യങ്ങൾക്കാണ് എന്ത് സംഭവിക്കുന്നത്? കോട്ട സംഭവിക്കുന്നത്. ഇതില് പറയുന്നത് നമ്മുടെ ഇപ്പൊ ഈ കലിയുഗം മറ്റുള്ള യുഗങ്ങളിലും വെച്ച് പറയാണ്. ഇപ്പൊ ഇവിടെ ആദ്യത്തെ എന്താ പറയുക? ആദ്യത്തെ കാണുന്നത് എന്താണ്? ഭഗവാന്റെ അവതാരം അല്ലെ. അതായത് ഓരോ യുഗത്തിലും ഓരോ യുഗം അനുസരിച്ച് നമുക്ക് എന്ത് സംഭവിക്കുകയാണ്? നമ്മളില് ശത്രുത വരുന്നതിനെ കുറിച്ച് പറയണം. അതായത് നമ്മള് ഫസ്റ്റത്തെ യുഗം ഇവിടെ പറഞ്ഞ സത്യയുഗത്തില് 2 ലോകങ്ങൾ തമ്മിലായിരുന്നു എന്തുണ്ടായിരുന്നത്? മത്സരം നടന്നിരുന്നത്. 2 ലോകങ്ങൾ തമ്മിൽ അല്ലെ. അതായത് അസുരന്മാരും ദേവന്മാരും 2 ഒന്ന് ഭൂമിക്ക് മുകളില്, ഒന്ന് ഭൂമിക്ക് താഴെ. അങ്ങനെയായിരുന്നു എന്ത് നടന്നിരുന്നപ്പോഴും? മത്സരം നടന്നിരുന്നത്. പിന്നത്തെ യുഗം ത്രേതായുഗം വന്നപ്പോൾ അത് എന്തായിട്ട് മാറി? ശ്രീരാമനും രാവണനുമായിട്ട്, അതായത് ഒരേ ലോകത്ത് തന്നെ 2 രാജ്യങ്ങൾ തമ്മിലായിട്ട് മാറി. ഒരേ ലോകത്തിലെ 2 രാജ്യങ്ങൾ. ദ്വാപരയുഗം വന്നപ്പോൾ എന്തായിട്ട് മാറി? ഒരേ ലോകത്തില് ഒരേ കുടുംബത്തില് തന്നെ ഒരേ കുടുംബത്തിലുള്ള 2 കുടുംബങ്ങൾ തമ്മിലാണ് എന്ത് നടക്കുന്നത്? അവിടെ യുദ്ധം നടക്കുന്നത്. ഒരേ ലോകത്തില് ഒരു കുടുംബം ഒരേ കുടുംബത്തിൽ തന്നെ വ്യക്തികൾ തമ്മിലാണ് യുദ്ധം നടക്കുന്നത്. ഇനി കലിയുഗം വന്നപ്പോഴെന്തായി മാറി? ഒരു വ്യക്തിയിൽ തന്നെയാണ് നടക്കുന്നത്. ഇപ്പൊ ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും ഒരു വ്യക്തിയിൽ തന്നെയായി മാറി. ഇപ്പൊ സത്യയുഗത്തിൽ വന്നപ്പോ 2 ലോകങ്ങളിലായിരുന്നു. ഒന്ന് അസുരന്മാരുടെ വേറൊരു ലോകം, ദേവന്മാരുടെ ലോകം. 2 ലോകങ്ങളായിരുന്നു. അത് കഴിഞ്ഞ് ത്രേതായുഗം വന്നപ്പോ ഒരേ ലോകത്തിൽ തന്നെ 2 രാജ്യങ്ങളിലായി. ഒന്ന് അസുരന്മാരുടെ രാജ്യം, ദേവന്മാരുടെ രാജ്യം. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോഴോ
ഒരു കുടുംബത്തില് തന്നെ എന്തുണ്ട്, അസുരന്മാരുണ്ട്, ദേവന്മാരുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കലിയുഗം വന്നപ്പോഴോ ഒരു വ്യക്തിയിൽ തന്നെ ആരുണ്ട്, അസുരനുണ്ട്, ദേവനുണ്ട്. അപ്പൊ ഒരാളിൽ തന്നെയാണ് എന്ത് നടക്കുന്നത്, മത്സരങ്ങൾ നടക്കുന്നത്. ഒരു രണ്ട് സ്വഭാവം ആരിൽ തന്നെയുണ്ട്, ഒരു വ്യക്തിയിൽ തന്നെയുണ്ട്, അസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും. അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നാ പറയണത്, തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമി ഹർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാം. അപ്പൊ നമ്മൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ശാസ്ത്രങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞത് ആസുരിക സ്വഭാവത്തില് ഉള്ള ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞു പോയത് മുഴുവൻ, അല്ലെ? ദേവന്മാരുടെ ഗുണങ്ങളെ പറഞ്ഞു, ബാക്കി മുഴുവനും ആസുരിക സ്വഭാവത്തിലുള്ളവർ ചെയ്യുന്ന പ്രവർത്തികളാണ് നമ്മൾ കണ്ടത്. ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? ആദ്യം തന്നെ നമുക്ക് എന്തറിയണം, ശാസ്ത്രങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നുള്ളത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാകും, ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? ശാസ്ത്രവിധി പ്രകാരം, ശാസ്ത്രങ്ങൾ അനുസരിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ നിയമനിബന്ധനകളെല്ലാം പഠിച്ചറിഞ്ഞ ശേഷം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തുണ്ടാവും, ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ മനുഷ്യർക്ക് 4 ന്യൂനതകളുണ്ട്. നമ്മുടെ മനുഷ്യർക്ക് 4 ന്യൂനതകളുണ്ട്. അതായത് ഒന്നാമത്തത് നമ്മുടെ ഇന്ദ്രിയങ്ങള് അപക്വമായിട്ടുള്ള, പരിപൂർണത ഇല്ലാത്ത ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. പിന്നെ നമുക്ക് വഞ്ചിക്കാനുള്ള പ്രവണത കൂടുതലാണ്, തെറ്റ് വരുത്താനുള്ള പ്രവണത കൂടുതലാണ്. പിന്നെ നമുക്ക് മായയ്ക്ക് വശംവദനാകാം, വ്യാമോഹശീലം, മായയ്ക്ക് വശംവദനാകാനുള്ളൊരു പ്രവണതമാർക്കുണ്ട്, നമുക്കുണ്ട്. ഈ 4 ന്യൂനതകൾ ആരിലുണ്ട്? മനുഷ്യരിലുള്ളൊരു 4 ന്യൂനതയാണ് ജീവാത്മാക്കൾ, ബദ്ധനായിട്ടുള്ള ജീവാത്മാവിൽ കാണുന്ന 4 ന്യൂനതകളാണ്. ഒന്ന് തെറ്റ് ചെയ്യാനുള്ള പ്രവണത, വഞ്ചിക്കാനുള്ള പ്രവണത, പിന്നെ നമ്മൾ അപൂർണമാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്, മായയ്ക്ക് വശംവദനാകുക. ഈ 4 ന്യൂനതകൾ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ശാസ്ത്രങ്ങൾ മനസ്സിലാക്കണം. ധർമ്മശാസ്ത്രങ്ങൾ മനസ്സിലാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സാധിക്കും, ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം എന്താണ്, നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ച് അറിവില്ലായ്മയാണ്. നമുക്ക് ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മുടെ മനുഷ്യരുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം. നമ്മൾ എന്താ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടാത്തത് എന്നുള്ളത് ശാസ്ത്രവിധി പ്രകാരം നമ്മൾ മനസ്സിലാക്കണം എന്നാണ്. എപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്? ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവർ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ച് അറിയുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, ഭക്തിയുടെ സേവനത്തിൽ മുഴുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, ശാസ്ത്രങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നമ്മൾ നേടിക്കഴിഞ്ഞു എന്ന് പറയാം. അപ്പൊ ശാസ്ത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം എന്താണ്, ഭഗവാനെ കുറിച്ച് അറിയുന്നു, ഭഗവാന്റെ ബോധത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നു, ഭക്തിയുടെ സേവനത്തിൽ ഭഗവാനെ സേവനം ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതാണ് നമുക്ക് എന്തിൽ നിന്ന് കിട്ടുന്നത്, ശാസ്ത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയയെ ലളിതമാക്കിയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ്, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും, ഭഗവത് സേവനം ചെയ്യാൻ, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. അപ്പൊ 3 കാര്യങ്ങളാണ് നമ്മളോട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ഭഗവാന്റെ സേവനം ചെയ്യുക. ഇതാണ് ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അത്ര എളുപ്പമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വീണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇത്തരത്തില് ഭക്തി സാധനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്താണ്, സാഹിത്യങ്ങള്, വേദശാസ്ത്രങ്ങള് പഠിച്ചൊരു വ്യക്തിയാണെന്ന് പറയാം. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്ന 3 കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണ്, ഒന്ന് ഭഗവാന്റെ നാമം ജപിക്കുക, ഒന്ന് ഭഗവാന്റെ സേവനം ചെയ്യുക, ഒന്ന് ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കുക. ഈ 3 കാര്യങ്ങളാണ് ജനങ്ങളോട് ഉപദേശിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപ സിന്ധോപ്യ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। गुरुदेव की जय। जय गुरु ब्रह्मानंदे गिरि। हरे कृष्ण। പ്രകൃതിയാൽ അനുഗ്രഹീതരായ വ്യക്തികൾക്കുള്ള 26 ഗുണങ്ങൾ ഏതൊക്കെയാണ്? അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മികത, നിഷ്ഠ, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, വേദപഠനം, ലാളിത്യം, ധർമ്മനിഗ്രഹം, യജ്ഞം, വേദപഠനം, തമസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, വെറുപ്പ്, പരദൂഷണത്തിന്റെ വെറുപ്പ്, സർവ്വജീവിതങ്ങളോടും കാരുണ്യം, ലോഭമില്ലായ്മ, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗര്യം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള പ്രാജ്ഞയില്ലായ്മ. ഇത് 26 ഡീറ്റെയിൽ ആയിട്ട് അടുത്ത രണ്ടാമത്തെ ലെവലിൽ പഠിക്കട്ടെ നമ്മൾ. അതുകൊണ്ട് ജസ്റ്റ് വായിച്ചു പോയത്. അപ്പൊ 26 ഗുണങ്ങളാണ് ആർക്ക് വേണ്ടത്? ദൈവികതയുള്ള ഗുണങ്ങളാണ് എല്ലാവർക്കും വേണ്ട ഗുണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ എഴുതി വെക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ നോക്കേണ്ടി വരും അല്ലെ. എന്നിട്ട് നമുക്ക് ഇതില് ഉള്ളത് ടിക്കിടാം, ഇല്ലാത്തത് നമ്മൾ ഉണ്ടാക്കി എടുക്കേണ്ടതാണ്. നമുക്ക് വേണ്ടാത്തത് നമുക്ക് ഇതെല്ലാം കുറെ ഉണ്ടാവും. നമുക്ക് അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ വേണ്ടി വരും അല്ലെ. അർജുനൻ ഏത് ഗുണത്തിൽ പിറന്നവനാണ്? ദൈവിക ഗുണം. ദൈവിക ഗുണത്തിൽ പിറന്നവനാണ് അർജുനൻ. 20ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ആരെ കുറിച്ചാ പറയുന്നത്? അസുരഗുണത്തിലുള്ളവര് വീണ്ടും വീണ്ടും എന്താ പറയണത്? അവർക്ക് വീണ്ടും ഭഗവാനെ അറിയാനുള്ള അവസരം കിട്ടുന്നില്ല. വീണ്ടും വീണ്ടും താണ തലങ്ങളിലേക്ക് പോകുന്നു എന്നാ പറയണത് അസുര സ്വഭാവത്തിലുള്ളവർ. അപ്പൊ ഭഗവാൻ അവരുടെ അടുത്ത് ഒരു ദയം കാണിക്കില്ല. ഭഗവാൻ ഇത്രയും കാരുണ്യവാനാണെങ്കിലും ഭഗവാൻ ഒട്ടും അവരോട് ദയ കാണിക്കുന്നില്ല എന്ന് പറയണം. അപ്പൊ നമ്മൾ വിചാരിക്കും ഇവർക്ക് ഒരിക്കലും അപ്പൊ ഭഗവാൻ അറിയാൻ സാധിക്കില്ലെന്ന്. സാധിക്കും. ആരുടെ കാരുണ്യം കൊണ്ട്? ഗുരുവിന്റെ കാരുണ്യം കൊണ്ട്. അവിടെ റെക്കമെൻഡ് ചെയ്യാൻ ആർക്ക് സാധിക്കും? ഒരു ഗുരുവിന്, ഒരു ശുദ്ധ ഭക്തന് സാധിക്കും. ഭഗവാൻ അവരുടെ അടുത്ത് ദയ കാണിക്കുന്നില്ല, പക്ഷെ അവിടെ റെക്കമെൻഡേഷൻ ചെയ്യാൻ പറ്റും. ആരിലൂടെ? ഒരു ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ ഒരു ഗുരുവിന് സാധിക്കും. അങ്ങനെ ആ വ്യക്തിക്കും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഭഗവാൻ അവരെപ്പോഴും എന്താ ചെയ്യുന്നത്? അസുരതാത്തിൽ പോകുന്നു കേട്ടോ. അല്ലാണ്ട് അവർക്ക് ഒരിക്കലും അവസരം കിട്ടില്ല എന്ന് ഭഗവാൻ അങ്ങനെ നിർത്തിയിട്ട് പറഞ്ഞു. കാരണം അസുര സ്വഭാവത്തിലുള്ളവരെ ഭഗവാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ അവിടെ റെക്കമെൻഡ് ചെയ്യാൻ ആളുണ്ടെങ്കിൽ, അവർക്കൊരു സത്സംഗം കിട്ടാണ്, ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ അവർക്കും സാധിക്കുമെന്ത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്. ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയാണ് പറഞ്ഞത്? അവരുടെ ആസുര ഗുണത്തിലുള്ളവർ എങ്ങനെയാ പറഞ്ഞത്? അവരുടെ ക്രോധം, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെയാണ് എന്ത്? ആസുരിക സ്വഭാവം അല്ലെ. പറഞ്ഞ ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. കാരണം അവരൊരിക്കലും മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കുകയൊന്നും ചെയ്യില്ല. ഗർവം ഉണ്ടാവും, അഹങ്കാരം ഉണ്ടാവും, ക്രോധം. ഇതൊക്കെ ആരിൽ കാണുന്നതാണ്? ഈ ആസുരിക സ്വഭാവത്തില് വരുന്നതാണ്. നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ക്രോധം, ലോഭം. കാമം, ക്രോധം, ലോഭം അല്ലെ. കാമം, ക്രോധം, ലോഭം അല്ലേ. ഭക്തനായ ജീവാത്മാവിൽ കാണുന്ന 4 ദോഷങ്ങൾ കേട്ടോ. 3 അല്ല, 4 ദോഷങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? തെറ്റ് ചെയ്യാനുള്ള പ്രവണത, വഞ്ചിക്കാനുള്ള പ്രവണത, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, മായയ്ക്ക് വശംവദനാകുക, മോഹശീലം. പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞല്ലോ, ഇന്ദ്രിയങ്ങള്, അപൂർണമായ ഇന്ദ്രിയങ്ങള്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എങ്ങനെയാണ്? അപൂർണ. ഒന്നും ശരിയായ രീതിയിൽ കാണാൻ ആർക്ക് സാധിക്കില്ല? നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും അപൂർണമാണ്. പിന്നെ തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്, നമുക്ക് വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, മായാശീലം, മായയ്ക്ക് വ്യാമോഹശീലം, മായയ്ക്ക് വശംവദനാകുന്നതാണ് ആര്? നമ്മള്. ഇതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കുള്ള 4, നമ്മുടെ മനുഷ്യർക്കുള്ള 4 ന്യൂനതകളാണിത്. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? എന്തൊക്കെയാണ്? എളുപ്പമാണ്. മഹാമന്ത്രം ജപിക്കുക, പ്രസാദം കഴിക്കുക, എന്താ സേവനം ചെയ്യുക അല്ലെ. എളുപ്പല്ലേ ഇത്? വളരെ എളുപ്പത്തില്. ഭഗവാന്റെ പോലെ എല്ലാരും ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ കുറെ കണ്ടീഷൻ വെക്കുന്നുണ്ട് അല്ലെ. ഓരോ കാര്യത്തിലും പറയുന്നുണ്ട് ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ എപ്പോഴും ഓർക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുള്ളൂ. പക്ഷെ ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞിരിക്കുന്നത്? നാമം ജപിക്കുക, ഭഗവാനെ സേവിക്കുക, പ്രസാദം കഴിക്കുക. ഒരെണ്ണം നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റും, പ്രസാദം കഴിക്കാനായിട്ട് അല്ലെ.
ഇതാണ് ഭഗവാൻ നമ്മളോട് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. കാരുണ്യാവതാരാണ് ഭഗവാന്റെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ അതേ രീതിയിലാണ് നമ്മളെടുത്ത് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടാവാൻ നോക്കുന്നത്. നമ്മളെ നന്നാക്കിയിട്ടല്ല, ആദ്യം നമ്മൾ അതേ വഴി എടുത്തിട്ടാണ് പിന്നെ നന്നാക്കുന്നത്. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ഓരോ വ്യക്തിയിൽ തന്നെയാണ് അതിലുള്ളത്. ആസുരിക സ്വഭാവം ദേവി രണ്ടുമാരി തന്നെയുണ്ട്, ഒരു വ്യക്തിയിൽ തന്നെയുണ്ട്. ആദ്യം പണ്ട് 2 ലോകങ്ങളായിരുന്നു, പിന്നെ രാജ്യങ്ങളായി, പിന്നെ ഒരു കുടുംബത്തിൽ തന്നെ 2 വ്യക്തികളായി. പക്ഷെ ഇവിടെ എങ്ങനെയാണ്? ഒരു വ്യക്തിയിൽ തന്നെ ആസുരിക സ്വഭാവമുണ്ട്, ദൈവികമുണ്ട്. രണ്ടും ഒരു വ്യക്തിയിൽ തന്നെയുണ്ട് അല്ലെ? നമുക്ക് തന്നെ അറിയാവുന്നതാണ് അല്ലെ? അത് ആരും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ് നമ്മുടെ 16-ാമത്തെ അധ്യായത്തില് പറയുന്നത്.